നിങ്ങളുടെ ഹൃദയം പിടിച്ചു വികസിക്കുന്ന നിലയിലുള്ള സന്തോഷകരമായ വാർത്തകൾ കാര്യങ്ങൾ നിങ്ങളുടെ കാതുകളെ ദൈവം കേൾപ്പിക്കും. ഹല്ലേലൂയ. ഒരു ആയിരം ദുഃഖങ്ങൾ മാത്രം കേട്ട് അനുദിനം തളർന്നു മാത്രം പോയ ജീവിതത്തെ ഒന്ന് പിടിച്ചുയർത്താൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആനന്ദത്തിൻ്റെ സ്വരവുമായി നിങ്ങളുടെ അരികിലേക്ക് വരികയാണ്. എൻ്റെ ജന്മം ഒരുപാട് ദുഃഖങ്ങളിൽ ആണ്ടുപോയതാണ് ദൈവദാസനെ. എനിക്കൊന്ന് ആനന്ദത്തോടെ ഒരു മാത്ര പോലും ഒന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ വണ്ണം ഞാൻ അത്രമേൽ തളർന്നിരിക്കുകയാണ്. തളർന്നിരിക്കുന്നവനെ ബലപ്പെടുത്തുന്ന വാക്കായ ദൈവത്തിൻ്റെ അപ്പം ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വിളമ്പാൻ പോവാം. സന്തോഷത്തോടെ അത് ഭക്ഷിപ്പാൻ അതിൽ ബലം പ്രാപിപ്പാൻ സന്നദ്ധരായാട്ടെ. ഇത് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ വിളിക്കുന്ന നേരമാണ്. ലോകമെങ്ങും എന്നോടുള്ള ദൈവാലോചന എന്തെന്നറിയാൻ കാത്തിരിക്കുന്ന സകലരെയും എൻ്റെ ദൈവവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇന്നത്തെ പ്രവചനതൂതിലേക്ക് സന്തോഷത്തോടെ വന്ദനം ചെയ്യുന്നു. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് പുറകിൽ പ്രാർത്ഥനയിലായിരുന്ന സമയത്തൊക്കെയും ദൈവത്തിൻ്റെ ആത്മാവ് ഹൃദയത്തോട് ഇടപെട്ട വലിയൊരു കാര്യമാണ് നിങ്ങളുമായിട്ടിന്ന് പങ്കുവെക്കുന്നത്. സങ്കടകരമായത് മാത്രം കേട്ട് ഉള്ളു തളർന്നു പോയവരെ ബലപ്പെടുത്തിയൊന്ന് എഴുന്നേൽക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് അവർക്ക് വേണ്ടി ഒരു നവീനമായ പദ്ധതിയെ ഈ ദിവസങ്ങളിൽ സജ്ജമാക്കുകയാണ്. ചില കുടുംബങ്ങൾ ഉറങ്ങിക്കിടക്കുകയാണ്, അതിനെ ദൈവം ഒന്ന് ഉണർത്താൻ പോവുക. ചില വ്യക്തികൾ ഏലിയ ചൂരച്ചെടിത്തണലിൽ മതി യഹോവേ എൻ്റെ പ്രാണനെ എടുക്കണമേ എന്ന് പറഞ്ഞ് നിരാശയോടെ കരഞ്ഞു കിടന്ന വേളയിൽ അദ്ദേഹത്തെ ബലപ്പെടുത്തുവാൻ വേണ്ടി അപ്പവുമായി ദൂതനെ അയച്ച പോലെ ദൈവം ചില വ്യക്തികൾക്ക് വേണ്ടി പ്രത്യേകമായ ചില അനുഗ്രഹത്തിൻ്റെ മുഖാന്തരങ്ങളെ ഒരുക്കാൻ പോവുകയാണ്. പറഞ്ഞു വരുന്നതിൻ്റെ സാരാംശം, നമ്മൾ ഇതുവരെ കേട്ടു വന്നതും നമ്മുടെ കാതുകളിൽ എത്തിയതുമൊക്കെയും നമ്മളെ തളർത്തുന്നതും തകർക്കുന്നതുമായ വാർത്തകളായിരുന്നു. ഇങ്ങനെ നല്ലതൊന്നും കേൾക്കാനില്ലാതിരുന്നതായ ഒരു ജീവിത സാഹചര്യത്തെ അപ്പാടെ നീക്കിക്കൊണ്ട് അർദ്ധരാത്രിയിൽ സൂര്യൻ ഉദിക്കുന്ന പോലെ നമ്മുടെ ജന്മത്തെ പിടിച്ചുയർത്താൻ ദൈവമൊരുക്കുന്ന ഒരു സന്തോഷത്തിൻ്റെ വാർത്തയെ നിങ്ങൾ കേൾക്കും. ഇത് ദൈവത്തിൻ്റെ ആത്മാവാധികാരികമായി പറയുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സങ്കീർത്തനം 92:11 ആദ്യത്തെ ആലോചന നമ്മളോട് പറയുന്നത്, എൻ്റെ കണ്ണ് എൻ്റെ ശത്രുക്കളെ കണ്ടും എൻ്റെ ചെവി എന്നോട് എതിർക്കുന്ന ദുഷ്കർമ്മികളെ കുറിച്ച് കേട്ടും രസിക്കും. ഞാൻ ഒരു അമ്മ പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ അടുക്കൽ വന്നു. പോകാൻ നേരം ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് പിരിയാം, അമ്മ പോയാട്ടെ. ആ സമയത്ത് ആ സ്ത്രീ ആ കസേരയിൽ നിന്ന് എഴുന്നേൽക്കാതെ എൻ്റെ മുമ്പിൽ തന്നെ സങ്കടത്തോടെ ഇരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്താ പാസ്റ്ററേ, ഞാൻ ഒരു കാര്യം കൂടെ ദൈവത്തിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു, അതുകൂടെ കേട്ടാലേ എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇത്രയും നേരവും ഈ മാതാവ് കേട്ടതിനകത്ത് എവിടെയോ ഇവർക്കൊന്ന് മിസ്സായിട്ടുണ്ട്, അത് ഇവർക്ക് കിട്ടിയാലേ ഇവർ പോകത്തുള്ളൂ. കൃത്യമായിട്ടും അവർ തേടി വന്ന അപ്പം അവർക്ക് എവിടെയോ ലഭിക്കാതെ പോയിട്ടുണ്ട്. കർത്താവേ, ഈ അമ്മയോട് സംസാരിക്കണമേ, ഇവരോട് നീ ഇടപെടുമാറാകണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സ്ത്രീക്ക് വേണ്ടി ഒരു ആലോചന നൽകുകയാണ്. കർത്താവിനെ കാണിച്ചത് ഇവരുടെ വീടിൻ്റെ ഒരു പോർഷൻ പണിത് വിശാലമാക്കുന്നൊരു കാര്യമാണ്. അന്നേരം ഞാൻ ആത്മാവിൽ ചോദിച്ചു, അമ്മേ, നിങ്ങൾ ആഗ്രഹിച്ചതും കേൾക്കാൻ കൊതിച്ചതും നിങ്ങളുടെ ഭവനത്തിൻ്റെ വിപുലീകരണമാണോ, അതുമായിട്ട് ബന്ധപ്പെട്ട ലോണിൻ്റെ കാര്യമാണോ? പെട്ടെന്ന് അവർ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ദൈവദാസനെ, മതി, ഇനി ഒന്നും പറയണ്ട, ഞാൻ കേൾക്കാൻ ദൈവത്തിൽ നിന്ന് ആഗ്രഹിച്ചു വന്ന വാക്ക് എനിക്കിപ്പോൾ കിട്ടി. അതെ, കരഞ്ഞ് തളർന്ന് കൺമുമ്പിൽ നിറകണ്ണുകളോടിരിക്കുന്നൊരു വ്യക്തി ക്ഷണനേരം കൊണ്ട് ചാടി എഴുന്നേറ്റ് ആനന്ദം കൊണ്ട് മടങ്ങത്തക്ക നിലയിൽ അവരുടെ ജീവിതത്തോട് പരിശുദ്ധാത്മാവ് കൊടുത്ത ആ വാക്കുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥയ്ക്കകത്ത് ഇറങ്ങി വന്ന് നമ്മെ മാറ്റിമറിക്കുന്ന ആ പദം ദൈവം ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ചെവി എനിക്ക് തരണമേ, കാരണം ആ കാതുകളിൽ അത് ഒരു മൂളല് പോലും കുറയ്ക്കാതെ അതിൻ്റെ തീവ്രതയിൽ അത് കൃത്യമായി പങ്കുവെക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിന്നോട് എതിർക്കുന്ന ദുഷ്കർമ്മികളെക്കുറിച്ച് നീ കേട്ട് രസിക്കും. കാതിൽ തൊട്ടിട്ട് പറ, എൻ്റെ ചെവിയെ നീ രസിക്കാൻ പോവുകയാണ്. ആമേൻ. ആ രണ്ട് ചെവിയിലും പിടിച്ചിട്ട് പറ, എൻ്റെ കാതുകളെ, നിങ്ങൾ കേട്ട് സന്തോഷിക്കുന്ന ചില വാർത്തകൾ എൻ്റെ ദൈവം ഒരുക്കാൻ പോവുകയാണ്. ദൂരദേശങ്ങളിൽ നിന്ന്, ഹല്ലേലൂയ, നിൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ നിന്ന്, ഓ അങ്ങനെ ലൈഫിൻ്റെ ചുറ്റു പരിസരങ്ങളിലേക്ക്
അടുത്തു മകളെയായി വീക്ഷിക്കുന്ന നേരമൊക്കെയും നിന്റെ ജീവിതത്തിന് നേരെ ഏറെ ദ്രോഹം ചെയ്ത വ്യക്തികളൊക്കെയും എവിടെ എങ്ങനെ അവരുടെയൊക്കെ നയങ്ങൾ എന്ത് അവരൊക്കെയും എങ്ങനെ ആയിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ദൈവദാസനെ ഇവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, നമ്മളാണല്ലോ മേൽക്കുമേൽ ഇങ്ങനെ തളരുന്നത്, ഈ ദ്രോഹമൊന്നും ചെയ്യുന്നവർക്കൊന്നും വരുന്നില്ലല്ലോ, ദൈവം എന്താ ഇവരെയൊന്നും തൊടാത്തത്, കർത്താവ് എന്താ ഇവരുടെ ഒന്നും കാര്യത്തിൽ ഇങ്ങനെ ഒന്നും ഇടപെടാതിരിക്കുന്നത്, നമുക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. ദുഷ്കർമ്മങ്ങൾക്ക് ദൈവം ഒരു അവസാന ദിവസം എഴുതിയിട്ടുണ്ട്. എന്നാൽ നിന്നെ അവസാനിപ്പിക്കാനും നിന്റെ ജന്മത്തെ മുടിച്ചു കളയാനും അവരെഴുതിയ ദിനങ്ങളൊന്നും നിന്റെ അവസാനമാകത്തുമില്ല. ഒരു ദൂതി ഞാൻ പറയാം, ലോകത്തിലെ ഏറ്റവും തെറ്റാത്ത കണിച്ചക്കാരൻ എഴുതിയാലും നിന്റെ ജന്മത്തെക്കുറിച്ച് അവനെഴുതുന്നതിനെ ദൈവം തെറ്റിച്ചു കളയും. കാരണം മനുഷ്യർ വിശുദ്ധന്മാർക്കെതിരായി കണ്ട കാലമൊക്കെയും എഴുതിയതൊക്കെയും തെറ്റിപ്പോയിട്ടേ ഉള്ളൂ. ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി എഴുതിയത് മാത്രമാണ് നേരാംവണ്ണം സംഭവിച്ചിട്ടുള്ളത്. സ്വർഗം നിന്നെക്കുറിച്ച് പറഞ്ഞത് സംഭവിക്കും. ദൈവം നിന്റെ തലമേൽ വരച്ചത് നടന്നിരിക്കും. അതിനെ തകിടം മറിക്കാൻ ആര് നിരൂപിച്ചാലും സാധ്യമാകാത്ത നിലയിൽ, ആരതിനെ തുരങ്കം വെക്കാൻ എഴുന്നേറ്റാലും, ഏത് ദുഷ്കർമ്മങ്ങൾ കൊണ്ട് നിന്റെ നന്മയുടെ വഴി അടയ്ക്കാൻ എഴുന്നേറ്റാലും അതനുവദിക്കാതെ വണ്ണം ദൈവത്തിൻ്റെ പ്രവൃത്തി നിനക്ക് വേണ്ടി ഇന്ന് ആധികാരികമായി വെളിപ്പെടും. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, അനേകരുടെ ജീവിതത്തിൽ അവരുടെ സ്വൈര്യതയെ കെടുത്തിക്കളയുന്ന നിലയിൽ അവർക്ക് തുറന്ന പല നന്മകളെയും വിദഗ്ധമായി അടച്ചു കളഞ്ഞുകൊണ്ട് പല പൈതങ്ങളുടെയും ഭാവിയെ തന്നെ ബന്ധിച്ചു കളഞ്ഞ് പല കുടുംബങ്ങൾക്കകത്തും ഉയരേണ്ടതായ നന്മയുടെയും ധനത്തിൻ്റെയും ഉയർച്ചയുടെയും മേഖലകളെ അടച്ചു പൂട്ടിക്കളഞ്ഞ് അങ്ങനെ നിരാശയും കണ്ണുനീരുമായി അനേക കുടുംബങ്ങൾ കയ്പ് കുടിച്ച് കഴിഞ്ഞുകൂടുമ്പോൾ അത്തരം കർമ്മങ്ങൾക്ക് ചരട് വലിച്ച പലരും അവരുടെ തകർച്ച കണ്ട് പൊട്ടിച്ചിരിച്ച് നടക്കുമ്പോൾ അത്തരം ചിരികളികളെ അവസാനിപ്പിച്ചുകൊണ്ട് കരയുന്ന നിന്റെ മുഖത്തൊരു ചിരി വിടർത്തുന്നൊരു വാർത്തയുമായി ഒരു ദൈവപ്രവൃത്തി ദിവസം നിന്നെ തേടി വരാൻ പോവുകയാണ്. നിന്നെ ദ്രോഹിച്ച ദുഷ്ടകർമ്മികൾ, നിന്നെ ദ്രോഹിച്ച ദുഷ്ടന്മാർ, നിന്നെ എതിർത്ത് വീഴ്ത്താൻ ശ്രമിച്ച ദ്രോഹികളായ മനുഷ്യർ, പിശാചുക്കൾ, ഇങ്ങനെയുള്ളതായ ദുഷ്ടമണ്ഡലങ്ങളിൽ സാത്താൻ്റെ ചട്ടുകമായി നിന്ന് ശക്തമായി നിന്റെ അധപ്പതനത്തിന് വേണ്ടി സകല വ്യഗ്രതയോടും കൂടെ പോരാടിയവർ, ഇങ്ങനെ നീണ്ടു പോകുന്ന ദുഷ്ടനിരകളിലൊക്കെയും ദൈവത്തിൻ്റെ സന്ദർശനത്തിൻ്റെ സമയമാകതമായിട്ടുണ്ടെന്ന് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയട്ടെ. കാലങ്ങൾ കഴിയുന്നതിന് മുൻപ് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നിന്റെ കൺമുമ്പിൽ നീ കാണും. ജീസസ്, ദൈവം ചില വാഗ്ദത്തങ്ങളെ ജീവിപ്പിച്ച് എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. അവസ്ഥകൾക്കും മാറ്റം വരും. ദ്രോഹ നടപടികളെ പര്യവസാനിപ്പിച്ചുകൊണ്ട് കിരാത കർമ്മങ്ങൾക്ക് അറുതി വരുത്തിക്കൊണ്ട് നിന്റെ നന്മയ്ക്കും മുടിവിൻ്റെ വഴിയായി എന്നും എതിരു നിന്ന സകലരെയും ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ കൺമുമ്പിൽ നിന്ന് നീക്കിക്കൊണ്ട് നിന്റെ കാതുകളിൽ നാളിതുവരെ കേൾക്കാൻ നീ കൊതിച്ച ചിലത് ദൈവം നിന്നെ കേൾപ്പിക്കുന്ന സമയമാണെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചതെൻ്റെ കാതുകളിൽ കേൾക്കും. ഞാൻ കാത്തിരുന്നത് ഞാൻ കേൾക്കാൻ പോവുകയാണ്. ജീസസ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ഈ കഴിഞ്ഞ നാളുകളൊക്കെയും നിൻ്റെ പ്രാർത്ഥനാമുറിയിലെ കണ്ണുനീരും നിൻ്റെ ഉപവാസ പരമ്പരകളിലെ ഞരക്കങ്ങളും പലപ്പോഴും അർദ്ധരാത്രി നിൻ്റെ ഉറക്കം കെടുത്തിക്കളഞ്ഞതായ ചില സങ്കടങ്ങളും അതിൻ്റെ പരിണിത ഫലമായി ദൈവമേ നീ ഇതെനിക്ക് ചെയ്തു തരണമേ എന്നുള്ളതായ നിൻ്റെ ആത്മനൊമ്പരങ്ങൾക്കൊന്നും മറുപടി കിട്ടാതെ പോയ സ്ഥാനത്ത് സെഖര്യാവേ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്ന് ദൂതൻ വന്ന ധൂപപീഠത്തിൻ്റെ വലതുഭാഗത്തു നിന്ന് വിളിച്ചു പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി നിന്നോട് പറയുന്നു, കഴിഞ്ഞകാല കണ്ണുനീരുകൾക്കപ്പുറത്ത് നിന്റെ ഇന്നലകളിലെ നൊമ്പരങ്ങളുടെ നിലവിളികളുടെയും പരിണിത ഫലമായി ദൈവം നിന്റെ കാതിൽ കേൾക്കാൻ നീ ആഗ്രഹിച്ച സന്തോഷ വാർത്തയെ ഇന്ന് രാവിലെ എത്തിക്കുകയാണ്. ഇന്ന് ഈ ദൈവാലോചന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൂരവ്യാപകമായി പല സ്ഥലങ്ങളിലും ചില സംഭവങ്ങൾ നടക്കും. നിനക്കു വേണ്ടി നീ കാത്തിരുന്ന ചില മറുപടികൾ നടന്നു എന്നുള്ളതായ ദൈവ പ്രവൃത്തികൾ നീ കേൾക്കും. ചിലതിനെ ദൈവം ഇന്നത്തോടെ അവസാനിപ്പിക്കും. ആമേൻ. ചിലതിൻ്റെ നടപടികൾക്കിന്നുമേൽ ദൈവത്തിൻ്റെ ആത്മാവ് അറുതി വരുത്തും. ജീസസ് നിന്റെ ജീവിതത്തിൽ നാളിതുവരെ നീ കാണാനും കേൾക്കാനും കാത്തിരുന്നത് നിന്റെ കൺമുമ്പിൽ ഒരുക്കിക്കൊണ്ട് ആ ദൈവ പ്രവൃത്തി നടക്കാൻ പോവുകയാണ്. താങ്ക് യു ജീസസ്. ഈ നാല് ദിവസം പുറകിൽ സോണി എന്ന് പറയുന്ന ഈ മകനുമായിട്ട് സംസാരിക്കുമ്പോൾ എന്നോട് ആ മകൻ പറഞ്ഞൊരു കാര്യമുണ്ട്, പാസ്റ്ററെ നമ്മൾ കഴിഞ്ഞ മാസത്തിൻ്റെ ഒരു പകുതിക്കാണ് എൻ്റെ ജോലിയുടെ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അന്ന് നിന്നെ ഈ സ്ഥാപനത്തിൽ ഞാൻ ഇരുത്തത്തില്ല, എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ നീ ഇവിടുന്ന് പോയിരിക്കുമെന്ന് എന്നോട് വളരെ തീവ്രമായി പറഞ്ഞ് എൻ്റെ മനസ്സമാധാനം കെടുത്തിയ ഒരു തൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ പാസ്റ്ററെ?
നഷ്ടപ്പെട്ടത് എൻ്റെ ജോലിയല്ല കേട്ടോ, ദൈവം അവനെയാണ് നീക്കിക്കളഞ്ഞത്. കാരണം എന്നെ യാതൊരു വിധത്തിലും മുന്നോട്ട് നീങ്ങാൻ അനുവദിക്കാതെ അവൻ ചെയ്തതായ ചില കള്ളത്തരങ്ങൾക്ക് ഞാൻ കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിൽ അവൻ്റെ സ്വാധീനം ഉപയോഗിച്ച് എന്നെ എടുത്ത് പറിച്ചു കളയാൻ ശ്രമിച്ചെങ്കിലും കാര്യങ്ങൾ അണിയൊരുക്കി വന്നപ്പോൾ അത് നേരെ അവന് തന്നെ തിരിഞ്ഞു കുത്തുന്ന നിലയിലേക്ക് മാറി. കർത്താവ് സാധുവായി എന്നെ ഇവിടെ തുടരുവാൻ അനുവദിച്ചു. അവൻ പുറത്തുപോയി പാസ്റ്ററെ. ആനന്ദത്തിൻ്റെ ഒരു വാർത്ത. അന്നേരം ഞാൻ പറഞ്ഞു, മോനെ, ഹാമാൻ കഴുകുമരം പണിയുന്നതായ പദ്ധതി പിശാജ് ഇന്ന് പലരിലൂടെയും ഈ കാലഘട്ടത്തിലും തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ആ കഴുമരത്തിൽ അവർ തന്നെ തൂങ്ങണമെന്നുള്ള പണി ദൈവവും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ജീസസ്, ദ്രോഹിക്കാനായി എഴുന്നേൽക്കുന്ന ഹാമാന്മാരുണ്ടെങ്കിൽ ദൈവം ആദരിപ്പാൻ സന്നദ്ധരായിരിക്കുന്ന, ദൈവത്തിൻ്റെ ആദരവ് വെളിപ്പെടാൻ വേണ്ടി മാറിയിരിക്കുന്ന ചില മോർദേഖായിമാരുമുണ്ട്. നിനക്ക് ദ്രോഹത്തിനായി മനുഷ്യർ ചെയ്ത നടപടികളെ അവസാനിപ്പിച്ചുകൊണ്ട് അവർ ചെയ്ത തിന്മകളും ദ്രോഹങ്ങളും നിനക്ക് നന്മയാക്കി മാറ്റി നിന്റെ ശത്രുമണ്ഡലങ്ങളെ തകിടം മറിച്ച് കളയുന്ന ഒരു ദൈവപ്രവൃത്തിയെക്കുറിച്ച് നീ കേൾക്കും. നിന്റെ നാശത്തിനെഴുതിയ പലതും നിന്നെ നന്മയാക്കി ദൈവം അതിനെ മാറ്റിയെന്നുള്ളതായ ദൂത് പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ തരികയാണ്. സന്തോഷത്തോടെ പറ, ദ്രോഹകാര്യങ്ങളെക്കുറിച്ച് കേട്ട് മനസ്സ് കലങ്ങിയ എൻ്റെ ജീവിതത്തിൽ എന്നെ ദ്രോഹിച്ചവരുടെ മേൽ ദൈവത്തിൻ്റെ മറുപടിയെക്കുറിച്ചുള്ളതായ വാർത്ത ഞാൻ എൻ്റെ കാതിൽ കേട്ട് സന്തോഷിക്കാൻ പോവുകയാണ്. അതൊക്കെ കേട്ട് സന്തോഷിക്കേണ്ടതാണ്. തിന്മയ്ക്കും മേൽ നടപടി ഉണ്ട്, ശിക്ഷയുണ്ട്. അതിന് ദൈവം വിട്ടുവീഴ്ച വരുത്തുന്നവനല്ല. പലപ്പോഴും അത് ക്ഷണനേരത്തിൽ തന്നെ വെളിപ്പെട്ടില്ലെങ്കിലും ന്യായവിധി നീതിയിലേക്ക് തിരിഞ്ഞു വരുന്നൊരു സമയം ഉണ്ട്. യെസ്, നന്മയെ സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്ന നീതിമാന്മാരെല്ലാം ആ ദൈവപ്രവൃത്തിക്ക് മേൽ കരമുയർത്തുകയും കൈകൊട്ടുകയും ചെയ്യും. അവരതിന് ആമേൻ പറയും. അതെ, സാധുക്കളായ ദൈവജനത്തിൻ്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അവർക്ക് വേണ്ടി ദൈവം ന്യായവിധി നടത്തുവാൻ രംഗത്തിറങ്ങുന്ന സമയങ്ങൾ സമാഗതമാകുമ്പോൾ ദ്രോഹിച്ചവർക്ക് ശിക്ഷ കൊടുത്തുകൊണ്ട് ദ്രോഹമേറ്റ തൻ്റെ മക്കളെ പ്രത്യേകമായി പിടിച്ചുയർത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ കരം അത്ഭുതങ്ങളെ രചിക്കുന്ന കാഴ്ച മാലോകർ കാണും. വിശുദ്ധർ തങ്ങൾക്ക് വേണ്ടി ദൈവമൊരുക്കിയ അനുഗ്രഹകരമായ ഈ നടപടികളെക്കുറിച്ച് കേൾക്കുമ്പോൾ അവരുടെ ഉള്ളിൽ അടങ്ങാത്ത ആനന്ദങ്ങൾ ഉടലെടുത്ത് വരും. ജീസസ്, കഴിഞ്ഞ കാലത്തെ ദുഃഖങ്ങൾക്കും സങ്കടങ്ങൾക്കും കണ്ണുനീരുകൾക്കും അപ്പുറത്ത് നിന്റെ കണ്ണീര് തൂകാൻ കാരണക്കാരായവർ, നിന്റെ ജീവിതം തകർക്കാൻ കാരണക്കാരായവർ, നിന്നെ വഴിയാധാരമാക്കാൻ ചരട് വലിച്ചവർ, ഇങ്ങനെ നീണ്ടുപോകുന്ന ശത്രുപാളയങ്ങളുടെ ആ വർദ്ധിച്ച എണ്ണങ്ങൾക്കൊക്കെയും ദൈവം കൊടുക്കുന്ന വിനാശത്തിൻ്റെ അടി അതെത്ര മാരകമായിരുന്നു എന്നുള്ളതായ കാര്യം കാതിൽ കേൾക്കുമ്പോൾ, ഉടേ തമ്പുരാനെ, നീ എൻ്റെ ന്യായവിധിയും വ്യവഹാരവും നടത്തിയല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ മുമ്പിൽ നീ ഒരുപാട് വീഴുന്ന സമയങ്ങളാണ് ഇന്ന് മുതൽ മുന്നോട്ട് നടക്കാൻ പോകുന്നത്. ജീസസ്, മനുഷ്യർ തങ്ങളുടെ സകല സന്നാഹവും ഉപയോഗിച്ച് തങ്ങൾക്ക് പറയാവുന്ന നുണക്കഥകൾ പറഞ്ഞും തങ്ങൾക്ക് ചെയ്യാവുന്ന ദ്രോഹങ്ങൾ ചെയ്തും തങ്ങളുടെ കയ്യിലാക്കാവുന്ന വ്യക്തികളെ ഉപയോഗിച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചു, തങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന എല്ലാ ആത്മീക ആയുധങ്ങളെ ഉപയോഗിച്ചും നശിപ്പിച്ച് തകിടം മറിച്ച് കളയാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ എല്ലാം ബാക്കി പത്രമായി നീ നിൻ്റെ ജീവിതത്തിൻ്റെ പെരുവഴിയിൽ നഷ്ടപ്പെട്ട് കിടക്കുമ്പോഴും വാഹന മൃഗവുമായി വന്ന് നിന്നെ ഏറ്റെടുത്തുകൊണ്ട് പോയവൻ നിന്നെ രക്ഷപ്പെടുത്തിയിട്ട് എങ്ങോട്ടാണ് തിരിച്ചു പോയതെന്നുള്ളതായ കാഴ്ച, അവൻ എങ്ങോട്ടാണ് പിന്നീട് പോയതെന്നുള്ളതായ കേൾവി, അവൻ എന്താണ് ചെയ്തത് എന്നുള്ളതായ അറിവ് വ്യക്തമായി നിങ്ങൾ തിരിച്ചറിയും. കള്ളൻ കവർന്നതിനെ ദൈവം തിരിച്ചു പിടിപ്പിക്കും. മോഷ്ടിച്ചവൻ 4 മടങ്ങ് തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അവൻ്റെ കയ്യിലെ തീപ്പൊരി വീണിട്ട് കൊയ്ത്തിന് ഭാഗമായ വയല് കത്തിയെങ്കിൽ അവനെക്കൊണ്ട് 7 മടങ്ങ് തിരിച്ചു വെപ്പിക്കും. ദുഷ്ടൻ അപഹരിച്ചതും ചില ദ്രോഹികളുടെ നടപടികളാൽ നിന്റെ ജീവിതത്തിൽ നിന്ന് അടഞ്ഞു പോയതുമായ നന്മകൾ 7 മടങ്ങായി തിരിച്ചു വരുന്ന ദിനരാത്രങ്ങളിലേക്കാണ് നീ ഇന്ന് രാവിലെ മിഴുതുറന്നിരിക്കുന്നത്. പ്രാർത്ഥനയോട് മുന്നോട്ട് നീങ്ങിക്കോ. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. നിന്റെ വിലാപങ്ങൾ നൃത്തമാകാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിന്നെ വേദനിപ്പിക്കുകയും നിന്നെ തകർക്കുകയും നിനക്കെതിരെ നിൽക്കുകയും ചെയ്ത സകല മേഖലകളെയും ദൈവത്തിൻ്റെ വിധി അതിൻ്റെ മേൽ എത്ര കാര്യഗൗരവമായിട്ടാണ് വെളിപ്പെട്ടതെന്നുള്ളതായ സന്തോഷത്തിൻ്റെ വാർത്ത നിന്റെ കാതുകളിൽ നീ കേൾക്കും. ചേർന്ന കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. സങ്കീർത്തനം 51:8 ദാവീദ് രാജാവ് ദൈവത്തോടൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവേ,
സന്തോഷവും ആനന്ദവും എന്നെ കേൾക്കുമാറാക്കണമേ. എനിക്ക് സന്തോഷവും ആനന്ദവും നൽകുന്ന കാര്യങ്ങൾ എന്നെ കേൾപ്പിക്കണം. നഷ്ടപ്പെട്ടുപോയ ജീവിതത്തിൻ്റെ ദൈവിക ബന്ധത്തിലെ ആ നേർരേഖ ഒന്ന് പിന്നെയും ഒന്ന് പുനഃക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായി തൻ്റെ ലൈഫിലുണ്ടായ വലിയ വീഴ്ചയിൽ നിന്നും മാനസാന്തരപ്പെട്ട് തമ്പുരാൻ്റെ കാൽക്കൽ കയറി വരാൻ താൻ ഒരു ശ്രമം നടത്തുമ്പോൾ ദൈവത്തോട് കഴിച്ച അനുതാപ പ്രാർത്ഥനയിലെ വാക്കാണിത്. കർത്താവേ, സന്തോഷവും ആനന്ദവും എന്നെ കേൾക്കുമാറാക്കണം. ജീവിതത്തിൽ ചില സന്തോഷവും ആനന്ദകരവുമായ കാര്യങ്ങൾ കേൾക്കാതാകുന്നതിൻ്റെ പുറകിൽ നമ്മൾ ചെയ്യുന്ന ചില പാപത്തിൻ്റെ പ്രവൃത്തികളുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ചില തിന്മകളിൽ നിന്നും മാനസാന്തരപ്പെടാൻ തയ്യാറായാൽ, ചില പാപ വഴികളിൽ നിന്നും അനുതാപത്തോടെ തിരിച്ചു വരാൻ തയ്യാറായാൽ, എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയ സന്തോഷങ്ങൾ നിന്റെ കാതിൽ നീ കേൾക്കും. എവിടെയൊക്കെയോ നിനക്ക് നഷ്ടപ്പെട്ടു പോയ ആനന്ദത്തിൻ്റെ വാർത്ത നിന്റെ കാതിൽ നീ കേൾക്കും. ജീസസ്, കുറേ നാളുകൾക്ക് മുൻപ് ഒരു കുടുംബത്തിൽ മറ്റൊരാളോടൊപ്പം നമുക്ക് പറയാൻ പറ്റാത്ത നിലയിൽ ഒരു വലിയൊരു ദുരന്തമുണ്ടായി. ആ വിഷയത്തെ തുടർന്ന് ആ കുടുംബാംഗങ്ങൾ എൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാനായിട്ട് വന്നു. അപ്പം അതിൻ്റെ ഒരു പരിണിത ഫലമായിട്ട് ആ വീട്ടിലെ ഗ്രഹനാഥന് താൻ ഏറ്റവും നല്ല നിലവാരത്തിൽ നിന്ന് തൻ്റെ ജോലിയാണ് നഷ്ടപ്പെട്ടു പോയത്. ജീസസ്, അന്നേരം താൻ അവിടെ വന്ന് നിന്നിട്ട് പരസ്പരം അവർ പഴിചാരുന്നുണ്ട്, ഇവർ ചെയ്ത പ്രവൃത്തിയാലാണ് അത് നഷ്ടപ്പെട്ടത്, ഇവർ കാരണമാണ് ചെയ്തത്. ചുരുക്കത്തിൽ ആ ജോലി മേഖലയിൽ താനിരുന്ന പദവിയിൽ തൻ്റെ മേലധികാരികളോടോ തൻ്റെ ആ സ്ഥാപനത്തിലോ യാതൊരു വിധത്തിലുള്ളതായ നെഗറ്റീവ് കമൻറ്റുകളും ഈ മകനെക്കുറിച്ച് ചെന്നിട്ടില്ല. പക്ഷേ അവർക്കറിയാം ഈ ജോലി നഷ്ടപ്പെട്ടത്, ഈ അനുഗ്രഹത്തിൻ്റെ വഴി അടഞ്ഞത് കുടുംബത്തിൽ ചിലർ ചെയ്ത ദൈവസന്നിധിയിലെ നിരക്കാത്ത പ്രവൃത്തികൾ നിമിത്തമാണ്. അതുകൊണ്ട് തന്നെ അവർ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ട് ഈ ഒരു വിഷയത്തിന് പരിഹാരം കണ്ടെത്തേണ്ടതിന് പകരം പഴിചാരി പരസ്പരം തമ്മിലടിക്കുക. എന്നാൽ ഇവർ ഒരു ആറേഴ് പേര് നമ്മുടെ കൺമുമ്പിൽ കുട്ടികളടക്കം വന്നിരുന്നിട്ട് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ഇത് ഇങ്ങനെ ചെയ്തതിനാലാണ് അത് വന്നത്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പരസ്പരം ആഞ്ഞടിക്കുന്ന നിലയിലേക്ക് ഇവരിങ്ങനെ ഇവരുടെ വിഷയങ്ങളെ അങ്ങോട്ട് അവിടെ ഇട്ട് അഴിക്കുക. ഞാൻ പറഞ്ഞു, നിർത്ത്, നിങ്ങൾക്ക് തമ്മിലടിക്കാനാണെങ്കിൽ ഇവിടെ വരെ വരേണ്ടതായിട്ടില്ലായിരുന്നു, നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിടന്ന് തമ്മിലടിക്കാമായിരുന്നു. കാര്യത്തിൻ്റെ പരിഹാരം തേടിയാണ് ഇവിടെ വന്നതെങ്കിൽ ഞാൻ പറഞ്ഞത് കേൾക്കണം, മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ഉടനെ പെട്ടെന്ന് എല്ലാവരും ശാന്തരായി. കാര്യങ്ങൾ പ്രാർത്ഥിച്ചു നോക്കിയുമ്പോൾ ശരിയാണ്, ദൈവസന്നിധിയിൽ നീതിയല്ലാത്തൊരു കാര്യം തങ്ങൾക്ക് ലഭിച്ച ധനത്തിൻ്റെ ആ ഒരു വലിയ വളർച്ചയിൽ ദൈവസന്നിധിയിൽ നീതിയല്ലാത്തൊരു കാര്യം ചെയ്തത് നിമിത്തം അവരുടെ പല വഴികളും അടഞ്ഞു. അന്നേരവും അവർക്ക് മനസ്സിലായില്ല തങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് വലിയൊരു തകർച്ചയിലേക്കാണെന്ന്. പിന്നെയും അത് തുടർന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം തങ്ങളുടെ എല്ലാ ഉയർച്ചയ്ക്കും കാരണമായി ദൈവം ആ കുടുംബത്തിലെ ആ വ്യക്തിക്ക് നൽകിയ നല്ല പൊസിഷനിൽ നിന്നുള്ളതായ ജോലി ഉടുന്നനവെ നഷ്ടപ്പെട്ടപ്പോൾ ഈ കരണ്ട് പോയ വീട് പോലായിപ്പോയി, പെട്ടെന്ന് ഇരുട്ടായി. ജീസസ്, അങ്ങനെ നാട്ടിലെത്തിയ ഈ സഹോദരനും ഈ കുടുംബാംഗങ്ങളും ഇവരുടെ വിഷയങ്ങളെ ഷെയർ ചെയ്ത് കാര്യങ്ങളൊക്കെ വന്നപ്പം പ്രാർത്ഥിച്ച ആരൊക്കെ ഇവർക്ക് ചില സൂചനകൾ കൊടുത്തു, നിങ്ങൾ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് അങ്ങനെ വന്നത്. ഏറ്റവും ഒടുവിലെത്തി ദേവദാസനെ, ഞങ്ങൾക്ക് മതിയായി, ഞങ്ങൾ ചെന്തും മതിയായി, ഇങ്ങനെ നരകിച്ച് ജീവിച്ചത് മതിയായി, ബാങ്കുകാർ വന്ന് വീട് കൊണ്ടുപോകും, വാഹനത്തിൽ ഇവിടം വരെ വന്ന് തിരിച്ചു പോകുന്ന വഴിക്ക് വല്ലവരും കൈ കാണിച്ചാൽ ചിലപ്പോൾ ഈ വണ്ടിയും പോയെന്നിരിക്കും. അതുപോലെ തകർന്ന തരിപ്പണമായിട്ട് നിൽക്കുക, പുറത്തൊരു മനുഷ്യനും അറിയത്തില്ല ഞങ്ങൾ ഇത്രയും പെട്ടുപോയിട്ടുണ്ടെന്നുള്ളതായ കാര്യം. നാട്ടുകാരുടെ മുമ്പിൽ ഞങ്ങൾ വലിയ പുള്ളികളായിട്ട് എപ്പോഴും വിലസി നടക്കുന്നത്, പക്ഷേ പൊള്ളയ ബലൂണ, ഒരു സൂചിമുന തൊട്ടാൽ ടപ്പേ, പിന്നെ ചന്തമില്ല, ഒരു ശബ്ദം മാത്രം കേൾക്കാം, നാട്ടുകാർ കേൾക്കും ഞങ്ങളുടെ തകർച്ച. ആ നിലയിൽ അതപ്പതിച്ചു പോയിരിക്കുക, പ്രാർത്ഥിച്ച് രക്ഷപ്പെടുത്തിയേ പറ്റൂ, എങ്ങനെയും ഞങ്ങളുടെ കാര്യത്തിന് തീരുമാനം ഒപ്പിക്കണം. നഷ്ടപ്പെട്ടത് എവിടെയാ? അവിടെ തന്നെ തിരയാം. എവിടെയാണ് കൈവിടപ്പെട്ടു പോയത്? അവിടെ മുതൽ തുടങ്ങാം. ഞാൻ പറഞ്ഞു, നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഓരോന്നോരോന്നായി വിഷയങ്ങൾ വെളിപ്പെട്ടു വന്നു. പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ ദാമ്പത്യ ജീവിതത്തിനകത്ത് വന്നുപോയ അവിശ്വസ്തതയുടെ കാര്യം വരെ കർത്താവ് രംഗത്ത് കൊണ്ടുവന്നു. പ്രാർത്ഥിച്ചു, ഓരോന്നോരോന്നായിട്ട് പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ച് പരിഹരിക്കുന്ന സമയത്ത് ഈ അനുതാപ സങ്കീർത്തനം വായിപ്പിച്ചു.
വായിപ്പിച്ചിട്ട് ഈ ഒരു വേദഭാഗത്തേക്ക് എത്തിയപ്പോൾ ഈ 51:8 കർത്താവേ സന്തോഷവും ആനന്ദവും എന്നെ കേൾക്കുമാറാക്കണം. ഈ ഒരു വാക്ക് പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ സന്തോഷിച്ചിരുന്ന കാലഘട്ടങ്ങളെക്കുറിച്ചുള്ള നല്ല കേൾവി, ഞങ്ങൾക്ക് ആനന്ദം നൽകുന്ന നല്ല വാർത്തകളെക്കുറിച്ചുള്ള അറിവ് ഞങ്ങൾക്ക് തരണമേ. ഒരു 3 ദിവസം ഈ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് പ്രത്യേകമായുള്ള ഒരു ഉപവാസം ആ വീട്ടിൽ ക്രമീകരിക്കാൻ ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു. 3-ാമത്തെ ദിവസത്തിൻ്റെ ആ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു മെയിൽ വന്നു. നഷ്ടപ്പെട്ടു പോയിടത്തേക്ക് തന്നെ പിന്നെയും അവർ മടക്കി വിളിക്കുകയാണ്. ഒരു കാരണവശാലും അത്രയും വലിയൊരു അദ്ദേഹം വലിയൊരു ഇൻ്റർനാഷണൽ ഹോട്ടൽ ഗ്രൂപ്പിലാണ് വർക്ക് ചെയ്തത്. ഒരിക്കലും അവിടെ നിന്ന് അങ്ങനെയുള്ളതായ ഒരു ക്ഷണം പിന്നെ ആർക്കും ലഭിക്കുന്നതല്ല. നിയമത്തിന് വിപരീതമായെന്ന നിലയിൽ പതിവ് ശൈലികളെ ലംഘിച്ചുകൊണ്ട് നഷ്ടപ്പെട്ടത് തിരികെ വരുന്നൊരു കാഴ്ച ആനന്ദം ആ വീട്ടിലുണ്ടായി. ആനന്ദം അവർ കേട്ടു. ചില തെറ്റുകൾ ദൈവസന്നിധിയിൽ ക്രമീകരിച്ച് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ, ചില വീഴ്ചകൾക്ക് ദൈവത്തോട് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അടഞ്ഞ ചില നന്മകൾ തുറക്കപ്പെടും. ആമേൻ. നിന്റെ ജീവിതത്തിൽ നിനക്ക് നഷ്ടപ്പെട്ടു പോയ ചില വലിയ വഴികൾ ഇതിനാൽ പുനഃക്രമീകരണം ചെയ്യുന്നത് കാണാൻ കഴിയും. അനുഗ്രഹങ്ങളെ അടയ്ക്കുന്നത് അവിശ്വസ്തതകളാണ്. ജീസസ് ദൈവസന്നിധിയിലെ ഉന്നത അനുഗ്രഹങ്ങളെ തടയുന്നത് ദൈവസന്നിധിയിൽ നമ്മൾ ദൈവത്തോട് കാണിക്കുന്ന അനുസരണക്കേടുകളാണ്. തൻ നിമിത്തം വന്നുപോയ വലിയ പാകപ്പിഴകളെ തമ്പുരാനോട് ഏറ്റുപറഞ്ഞിട്ട് ക്ഷമയാചിക്കുമ്പോൾ റൂട്ട് പിന്നെയും ക്ലിയർ ആകും. സന്തോഷവും ആനന്ദവും കേൾക്കണം. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഈ ദൈവാലോചന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് നിൻ്റെ ഹൃദയത്തോട് ഇടപെടുകയാണ്. നിനക്ക് തന്നെ ഇന്ന് പകൽ ചില കാര്യങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ക്രമീകരിക്കണമെന്നുള്ളതായ ഒരു തിരിച്ചറിവ് ആത്മാവ് നിൻ്റെ ഹൃദയത്തിൽ പകർന്നിട്ടുണ്ട്. അത് തെറ്റാണെന്ന് നിനക്കറിയാം. വീണുപോയ വിഷയത്തെ ഒന്ന് ക്രമീകരിച്ചാൽ കൊള്ളാമെന്ന് നിനക്കുണ്ട്. പക്ഷേ പലപ്പോഴും തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാൻ കഴിയാതോണം എവിടെയോ നിനക്കൊരു ഒരു അകൽച്ച അവിടെ ഫീൽ ചെയ്യുന്നു. ഇന്ന് രാവിലെ പിതാവായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് നിനക്കയക്കുന്ന ഒരു കത്തെന്ന പോലെ ഞാൻ പറയട്ടെ, അല്ലയോ ദൈവ വൈതലേ, വീഴ്ച നിനക്ക് വന്നിട്ടുണ്ടാകാം, നീ പേടിക്കാതെ മടങ്ങി വരൂ. തമ്പുരാൻ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നീ വന്ന് നിന്റെ കാര്യം ക്രമത്തിലാക്കി നിന്റെ അനുഗ്രഹങ്ങളെ നീ പ്രാപിച്ചുകൊള്ളുക. അടഞ്ഞുപോയ നിന്റെ ഉറവുകളെ നീ തെളിച്ചെടുത്തുകൊള്ളുക. നീ മാറ്റിവെച്ച നിന്റെ കിരീടത്തെ നീ പിന്നെയും ധരിച്ചുകൊള്ളുക. ഈ വിശിഷ്ട വസ്ത്രം നിനക്കുള്ളതാണ്. ഞാൻ നിന്നെ പഴയതിനേക്കാൾ മേത്തരമാക്കി തീർക്കും. പരിശുദ്ധാത്മാവിനോട് വ്യക്തമായി പറയുന്ന ദൈവാലോചന, കർത്താവേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആനന്ദം കേൾക്കണം. കർത്താവേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷം കേൾക്കണം. ആനന്ദവും സന്തോഷവും എന്നെ കേൾക്കുമാറാകണമേ. ഇന്ന് രാവിലെ ഈ ദൈവാലോചനയുടെ മുൻപിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുമ്പോൾ 2 കാര്യങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് പറയുന്നു. നമ്പർ 1, നിന്നെ ദ്രോഹിച്ച ശത്രുമണ്ഡലങ്ങളുടെ മേൽ ദൈവം കൊടുക്കുന്ന ശിക്ഷയെക്കുറിച്ചുള്ളതായ കേൾവി കേട്ട് നിന്റെ ചെവി രസിക്കും. ജീസസ് ജോലി സംബന്ധമായും വരുമാന മേഖലകൾ ബിസിനസ് സംബന്ധമായി ശുശ്രൂഷാപരമായി ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നിന്റെ കാതുകളിൽ നീ കേൾക്കാൻ കാത്തിരുന്ന ചിലത് നിന്റെ ചെവിക്കകത്തേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ആനന്ദത്തിൻ്റെ വാർത്തയായി സ്വർഗം ചെയ്ത വലിയ ദൈവപ്രവൃത്തിയുടെ വിളംബര ശബ്ദമായി കർത്താവ് എത്തിക്കാൻ പോവുകയാണ്. കാര്യങ്ങൾ മാറുന്നു. ദൈവം കാര്യങ്ങളെ ക്രമീകരണത്തിലേക്ക് എത്തിക്കുകയാണ്. 2, നീ ആനന്ദം നിറഞ്ഞ വാർത്തകൾ കേൾക്കും. അത് കേൾക്കുമ്പോൾ തന്നെ ആനന്ദം നിറയും. ആമേൻ. സന്തോഷം നിന്റെ അകത്ത് ഫുൾഫിൽ ചെയ്യും. അത് നിന്റെ മേൽ ഓവർഫ്ലോ ചെയ്യുന്ന നിലയിൽ, ഓ എനിക്കിത് കേട്ടിട്ട് എൻ്റെ ദൈവമേ എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. അത്രത്തോളം ആനന്ദം തിങ്ങി നിറയുന്ന സന്തോഷത്തിൻ്റെ വലിയ കേൾവികളാൽ ദൈവം ഇന്ന് ചിലരെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ചിലരുടെ മടങ്ങി വരവ് നിമിത്തം ദൂതന്മാരുടെ ഇടയിൽ പോലും സന്തോഷമുണ്ടാകുമ്പോൾ, ഹല്ലേലൂയ, ചില കുടുംബങ്ങൾക്കകത്ത് അവർക്കൊരിക്കലും വിശ്വസിപ്പാൻ കഴിയാത്ത നിലയിലുള്ള അവിശ്വസനീയമായ വലിയ ദൈവപ്രവൃത്തിയെക്കുറിച്ചുള്ളതായ സന്തോഷകരമായ വാർത്തകൾ കേൾക്കാൻ പോവുകയാണ്. ഓ, നിങ്ങളുടെ ചെവിക്കകത്ത് ഇന്ന് രാവിലെ നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഈ സന്തോഷ വാർത്തയോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കരഞ്ഞത് മതി, കരഞ്ഞത് മതി. നിന്റെ കാതിനകത്ത് ഇത് ഒരു ആനന്ദത്തിന്റെ വാർത്ത നീ കേൾക്കാൻ പോകുന്നു. ഹല്ലേലൂയ. നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു, ഞാൻ കാത്തിരുന്നത്, ഞാൻ കൊതിച്ചിരുന്നത് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഒരുക്കുകയാണ്. ഹല്ലേലൂയ. എൻ്റെ കാതുകൾക്കകത്ത് ഞാൻ ആ സന്തോഷം കേൾക്കും. എൻ്റെ വീട്ടില് എൻ്റെ അമ്മ ഇടയ്ക്ക് പറയും, ഈ ചെവി മൂളിയാൽ മരണം കേൾക്കുമെന്ന്. ചെവിക്കകത്ത് ഇങ്ങനെ ഒരു ചെറിയ രീതിയിൽ ഇങ്ങനെ ഒരു
വായു ഇങ്ങനെ കയറി വരുമ്പോഴാകുന്നൊരു ഒരു വിസിൽ ശബ്ദമുണ്ട്. അത് കേട്ടാൽ എവിടെയോ മരണമുണ്ടാകുമെന്നുള്ളതായ ഒരു വാർത്തയാണ് അമ്മ പറയുന്നത്. ചെവി മൂളിയാൽ മരണം കേൾക്കും അത്രേ. അങ്ങനെയാണെങ്കിൽ തിരിച്ചു ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. ജീവൻ പകരുന്നതും സന്തോഷം നിറയുന്നതും ആനന്ദമുണ്ടാക്കുന്നതും നിന്റെ ജീവിതത്തെ പിടിച്ച് തിരിക്കുന്നതുമായ ഒരു ശബ്ദം നിനക്ക് കേൾക്കണോ? ആ സ്വരമാ ഈ കഴിഞ്ഞ ഏതാനും മിനിറ്റുകളായി നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്ന മാത്രയിൽ ഞാൻ ആത്മാവിൽ പറയുന്നു, ദൈവം നിങ്ങൾക്ക് വേണ്ടി വലുതൊന്നൊരുക്കുന്നു. ബസ്സുകാത്ത് ആ ബസ് സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ, ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ, ദൂരെ നിന്ന് വരുന്ന വാഹനത്തിൻ്റെ ഹോൺ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം എനിക്ക് പോകാനുള്ള വാഹനം വരുന്നുണ്ട്. ചെവി നിങ്ങളോട് പറയും, ഇറങ്ങി നിൽക്കുക. ചെറിയൊരു കാറ്റ് മുഴങ്ങുമ്പോൾ, വലിയൊരു ഇടിമുഴക്കം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നിങ്ങളോട് പറയും, മുറ്റത്തെടുക്കുന്ന തുണി എടുക്കുക, മഴ പെയ്യാൻ പോവുകയാണ് അല്ലേ? കാതുകൾ ചിലത് പറയും, ഇന്ന് രാവിലെ നിങ്ങളുടെ ചെവി നിങ്ങളോട് പറയുന്നു, ദൈവം വലുതൊന്ന് നിനക്ക് വേണ്ടി ഒരുക്കാൻ പോവുകയാണെന്ന്. നീ കാത്തിരുന്ന സന്തോഷത്തിൻ്റെ ഒരു വാർത്ത നിന്റെ ചെവിയിൽ എത്തിച്ചുകൊണ്ട് നിന്റെ ജന്മത്തെ അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതം ഇന്ന് രാവിലെ നിന്റെ അരികിലേക്ക് വരികയാണ്. കാതിൽ കേൾക്കുന്നതിൻ്റെ തൊട്ടു പുറകെ ചിലത് സംഭവിക്കും അല്ലേ? ആ ബസ്സിൻ്റെ ഹോൺ ശബ്ദം കേട്ടാൽ ആ വണ്ടി വരും, നമ്പർ വൺ. ആ ഇടിമുഴക്കവും ആ ഒരു കാറ്റിൻ്റെ ശബ്ദവും കേട്ടാൽ ആ മഴ പെയ്യും അല്ലേ? നിങ്ങൾ സാധാരണപ്പെട്ടതും അല്ലാത്തതുമായ പല കാര്യങ്ങളും ഇങ്ങനെ സൂപ്പർ നാച്ചുറലായിട്ടും അല്ലാതെയും ഈ കാതുകളിൽ കേൾക്കുന്നതിൻ്റെ തൊട്ടടുത്ത നിമിഷത്തിൽ അതിനെ കാണുമെങ്കിൽ, അതിനെ അനുഭവിക്കുമെങ്കിൽ, ഇന്ന് രാവിലെ കേൾക്കുന്ന ദൈവശബ്ദത്തെ ആധാരമാക്കി ഞാൻ നിങ്ങളോട് പ്രവചിച്ചു പറയുന്നു, നീ കേട്ടിരിക്കുന്ന ഈ ശബ്ദം നിമിത്തം, നീ കേട്ടിരിക്കുന്ന ഈ ശബ്ദം നിമിത്തം, ഈ ദൈവിക ആലോചന നിമിത്തം നിന്നോട് പറഞ്ഞത് നിന്റെ കൺമുമ്പിൽ നീ കാണാൻ പോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ നീ അത് കാണാൻ പോവുകയാണ്. നിന്റെ ജീവിതത്തിന് ദ്രോഹം ചെയ്ത പല ദുഷ്ടമണ്ഡലങ്ങളുടെ മേൽ ദൈവം നടത്തുന്ന ശിക്ഷയെക്കുറിച്ചുള്ളതായ സന്തോഷം നിറഞ്ഞ കേൾവി നീ കേൾക്കും. ഇനി അവർ നിങ്ങളുടെ നേരെ നിഗളിക്കത്തില്ല, ഇനി അവർ നിങ്ങളുടെ മുമ്പിൽ പ്രബലരായിട്ട് നിൽക്കത്തില്ല. ആ ദുഷ്ടമേൽക്കോയ്മയുടെ കൊമ്പ് ദൈവം ഒടിച്ചു കളയുകയാണ്, അതിന് തലയെ ദൈവം തകർത്ത് കളയുകയാണ്. ഇനി അത് എഴുന്നേൽക്കത്തില്ല, ദൈവം അതിനെ അമർച്ച ചെയ്ത് കളഞ്ഞിരിക്കുന്നു. നിന്റെ തല ജീവിതത്തിന് മുമ്പിൽ കൊമ്പുയർത്തി നിന്ന പലതും ഇനി അവിടെ ഇല്ല, അത് ഒടിച്ചു കളഞ്ഞ്, അതിനെ തകർത്ത് കളഞ്ഞ് ദൈവം അതിനെ നീക്കം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എതിരികളില്ലാത്തൊരു യാത്രയാണ് നിന്റെ മുമ്പിലുള്ളത്. ആ മേൻ, ആ മേൻ, ആ മേൻ. രണ്ട്, ഇന്ന് രാവിലെ നീ കേൾക്കാൻ പോകുന്ന കാര്യത്താൽ നിന്റെ ഹൃദയം സന്തോഷിക്കും, ആനന്ദം നിനക്കുണ്ടാകും. സന്തോഷത്തിന്റെ വാർത്ത കേൾക്കാൻ തയ്യാറായിക്കോ, ആനന്ദം പകരുന്ന വാർത്ത കേൾക്കാൻ തയ്യാറായിക്കോ. അല്ലയോ എൻ്റെ കാതുകളെ, ദൈവം ചെയ്യുന്ന സന്തോഷത്തെ കേൾക്കാൻ തയ്യാറായിക്കോ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ആത്മാവിൻ്റെ ആലോചനയെ മുറുകെ പിടിച്ചുകൊണ്ട് അരുളി ചെയ്യപ്പെട്ടത് നിവൃത്തിയാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളതിന് ആമേൻ ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ഇത് പറയപ്പെട്ടത് മറ്റാരെക്കുറിച്ചുമല്ല, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഇത് ചെയ്യാൻ പോവുകയാണ്. ഞാനത് വിശ്വസിക്കുന്നു. അത്ഭുതകരവും വിശാലവുമായ ദൈവപ്രവൃത്തിയെ മുറുകെ പിടിച്ചുകൊണ്ട് ആത്മാവിലതിന് സ്തോത്രം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ലോകവ്യാപകമായി അനേകരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട ജോലി തിരികെ ലഭിച്ചു എന്നുള്ളതായ സന്തോഷം അവർ കേൾക്കാൻ പോകുന്നല്ലോ. ഹല്ലേലൂയ. എക്സാം പാസ്സായി എന്നുള്ളതായ സന്തോഷം കേൾക്കാൻ പോകുന്നല്ലോ. ആ ലോൺ സാങ്ഷനായി എന്നുള്ളതായ വാർത്ത കേൾക്കാൻ പോകുന്നല്ലോ. ആ നടപടിയിൽ നിന്ന് ഇവരെ ഒഴിവാക്കി എന്നുള്ളതായ വാർത്ത ഇവർ കേൾക്കാൻ പോകുന്നല്ലോ. നെഗറ്റീവായതുവേ കേൾക്കത്തുള്ളൂ എന്ന് ചിന്തിച്ചിരുന്നിടത്ത് ഇവർക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത നിലയിൽ ദൈവം നേരിട്ട് ഇവർക്ക് വേണ്ടി ഒരുക്കുന്ന സന്തോഷത്തിന്റെ കേൾവിയാൽ ഇവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാൽ സ്തോത്രം. മഹത്വമെല്ലാം എൻ്റെ കർത്താവ് അംഗീകരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ ജോലിയെ സംബന്ധിച്ച് ദൈവം നിങ്ങൾക്കത് അനുവദിച്ച് തന്നിരിക്കുന്ന വാർത്ത നിങ്ങൾ കേൾക്കും. നിങ്ങൾക്കിന്ന് പകൽ വരാൻ പോകുന്ന ചില ഫോൺ കോളുകൾ നിങ്ങൾ സെലക്റ്റഡ് ആണെന്നുള്ളതായ സന്തോഷത്തിൻ്റെ വാർത്തയാണ്. ആമേൻ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയാത്ത നിലയിൽ ചില അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളതായ നന്മയുടെ വഴികൾ ദൈവം തുറന്നു എന്നുള്ളതായ വാർത്ത കേട്ട് നിങ്ങൾ ദൈവത്തെ സ്തുതിക്കാൻ പോവുകയാണ്. ആനന്ദങ്ങൾ ഉണ്ടാകുമ്പോൾ, സന്തോഷ വാർത്തകൾ കേൾക്കുമ്പോൾ ആ കേൾവി എന്നോടുകൂടി ഒന്ന് പങ്കുവെക്കാൻ മറക്കരുത്, വിളിച്ചറിയിക്കണം. ഓക്കെ. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ നടക്കുന്ന നമ്മുടെ ആത്മീകാരാധനയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. സമൃദ്ധമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കാതുകൾക്ക് രസം വരുത്തുന്നത്, സന്തോഷം വരുത്തുന്നത് നിങ്ങൾ കേൾക്കും. ഈ ശുശ്രൂഷയുടെ അടുത്ത ഭാഗം നമുക്ക് വരുന്ന ദിവസം കേൾക്കാം, ദൈവാലോചന പ്രാപിക്കാം. ഗോഡ് ബ്ലസ് യു. ആമേൻ.